ക്രിസ്ത്യൻ പള്ളികൾ തുറക്കുന്നതിൻ്റെ ഭാഗമായി രാവിലെ തന്നെ പലയിടത്തും ശുചീകരണ പ്രവൃത്തികൾ തുടങ്ങി. കണ്ണൂരിൽ നിന്ന് നൗഫൽ അവിടുത്തെ പള്ളി വൃത്തിയാക്കി ആരാധനയ്ക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ എങ്ങനെയാണ് തുടങ്ങുന്നതെന്ന് നൽകുന്ന വിവരത്തിലേക്ക്. സുരേഷ്, കേരളത്തിലെ തന്നെ ഏറ്റവും പുരാതനമായ പള്ളികളിൽ ഒന്നാണ് ഇത്, കണ്ണൂർ സിറ്റിയിലെ മൊയ്തീൻ പള്ളി. 240-ലേറെ വർഷത്തെ പഴക്കമുണ്ട് ഈ പള്ളിക്ക്. പണ്ട് അറക്കൽ സ്വരൂപത്തിലെ ഒരു ആജ്ഞയാണ് ഈ പള്ളി നിർമ്മിച്ചത്. 2.5 മാസം പൂട്ടിക്കിടക്കുന്നതിനാൽ ഈ പള്ളി മുഴുവൻ കാടുപിടിച്ച് കിടക്കുകയായിരുന്നു. ഇപ്പോൾ നാട്ടുകാരെല്ലാവരും ഒത്തുകൂടി ഉത്സാഹത്തോടെ പള്ളി വൃത്തിയാക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ഇതിനിടയിൽ ഏജന്തുക്കളൊക്കെ ഉണ്ടോ? ഏജന്തുക്കൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പാമ്പിനെ കണ്ടിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ക്ലീൻ ചെയ്യുന്നത്. സാധാരണ നോമ്പിന് മുമ്പ് ചെയ്യുന്നതാണ്. ഈ പ്രാവശ്യം നോമ്പ് അങ്ങനെ ലോക്ക്ഡൗൺ ആയില്ലേ, വൃത്തിയായി വരുന്നേ ഉള്ളൂ. എന്നാലും 2 ദിവസം പിടിക്കോ. ഇതിങ്ങനെ തുറക്കുമ്പോൾ തന്നെ വലിയ സന്തോഷമല്ലേ? ഓ, ഈ സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവിതത്തിൽ മറക്കാൻ കഴിയാത്തൊരു സന്തോഷമാണ്. ഇത്രയും കാലം പൂട്ടിയിട്ട് ഇപ്പോൾ ഗവൺമെൻറ് ഓർഡർ പ്രകാരം അവരെന്താന്ന് പറയുന്നത് അതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം പിന്നെ പ്രവർത്തിക്കുക എന്നുള്ളതാണ് കമ്മിറ്റിയുടെ തീരുമാനം. കഴിഞ്ഞ 2.5 മാസക്കാലം ഹമീദ്ക്ക മാത്രമായിരുന്നു ഈ പള്ളിയിലോട്ട് വന്നിരുന്നത്. ഇവിടെ വന്ന് ഇത് തുടച്ച് വൃത്തിയാക്കി ബാങ്ക് കൊടുത്ത് ഒറ്റക്ക് നിസ്കരിച്ച് പോകുമായിരുന്നു. തൊട്ടടുത്ത് തന്നെയാണ് ഹമീദ് ഖാൻ്റെ വീട്. 10-36 കൊല്ലമായിട്ട് ഹമീദ്ക്ക ഈ പള്ളി തന്നെ ഹമീദ് ഖാൻ്റെ ജീവിതം. പള്ളിയോടൊരു ഇൻട്രസ്റ്റ് അല്ലെങ്കിൽ ഞാൻ ഗൾഫിൽ നിന്ന് വന്നതിന് ശേഷം പള്ളിയിൽ കമ്മിറ്റിയിൽ ചേർന്ന്, അത് 86-ലാണ് ഈ കമ്മിറ്റി വരുന്നത്. പുറത്തു നിന്നുള്ള ഒരാൾക്ക് ഈ പള്ളിയിൽ പ്രവേശനമില്ല, കാരണം ഇത് ആയിക്കര മാർക്കറ്റായതുകൊണ്ട് പല ആൾക്കാരും ഇവിടെ വരുന്നുണ്ട്. ഈ മാർക്കറ്റ് പറയില്ല, ഈ ഹാർബർ. ഇന്ന് സ്റ്റേഷനിൽ പോയി കഴിഞ്ഞാൽ അതിൻ്റെ ഡീറ്റെയിൽസ് തരും, എങ്ങനെ ചെയ്യണമെന്ന് അത് അക്ഷരം പ്രതി പാലിക്കും. കാരണം എന്ന് പറഞ്ഞാൽ മനുഷ്യനുണ്ടെങ്കിലേ ആരാധന ഉള്ളൂ. നിങ്ങൾ ഇവിടെ ഒരു പുസ്തകം വെക്കുന്നുണ്ടല്ലോ, അതെന്തിനാ? ആ പള്ളിയിൽ വരുന്ന ആളുടെ പേര്, അയാളുടെ മൊബൈൽ നമ്പർ. അതെന്തിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി അവർക്ക് ഇവിടെ ആര് വന്ന് എന്ത് വന്നു എന്നൊരു അന്വേഷണ ഉദ്യോഗസ്ഥം വന്നാൽ നമുക്ക് കാണിക്കണ്ടേ? ചിലപ്പോൾ ഇവിടെ നിന്ന് കൊണ്ട് വല്ല രോഗം ഉണ്ടായിട്ടുണ്ടോ എന്ന് തിരിച്ചറിയണം. അപ്പോൾ അതിനും നമ്മൾ സഹകരിക്കണമല്ലോ. സുരേഷ്, കണ്ണൂർ സിറ്റിയുടെ സാംസ്കാരിക ചരിത്രത്തിൽ കൂടി വലിയ സ്ഥാനമുള്ള പള്ളിയാണ്. വൈകുന്നേരം കൊണ്ട് തന്നെ ഈ പണികളെല്ലാം പൂർത്തിയാക്കാനാകുമെന്നാണ് ഇവർ പറയുന്നത്. പിന്നെ സാനിറ്റൈസറും ഹാൻഡ് വാഷും എല്ലാം പുറത്ത് വെച്ചിട്ടുണ്ട്. ക്ലീൻ ചെയ്ത് പള്ളി ഉള്ളിൽ കയറാൻ വേണ്ടിയിട്ട് വരുന്നവരെല്ലാം നമസ്കരിക്കാൻ ഈ പടം അഥവാ മുസല്ല കൊണ്ടുവരണം. സ്വന്തം വീട്ടിൽ നിന്ന് കൊണ്ടുവരണം? അവർ കൊണ്ടുവരണം ഇവിടെ. അതെന്നുവെച്ചാൽ അവർ കൊണ്ടുവന്നാൽ അവർ കൊണ്ടുപോയിക്കോളാം. വിളക്കെല്ലാം പഴയ മാതൃകയിലാണല്ലോ. അന്ന് ഇതിൽ മെഴുതിരി കത്തിച്ചു വെക്കലാണ്. ഇതിൽ വേറൊരു സവിശേഷം ഉണ്ട് പറഞ്ഞാൽ, ഇതെല്ലാം കാണുന്നില്ല നിങ്ങൾ, ഇതൊക്കെ സ്ത്രീകളാണ്, ഇത് പുരുഷനാണ്. ഇത് പള്ളിൻ്റെ ഭണ്ഡാരം എന്ന് പറയും. 1-2 മാസമായിട്ട് ഒന്നും ഇതിൻ്റെ അകത്ത് വീണ്ടുണ്ടാവില്ലല്ലോ. ഇപ്പം ക്യാഷ് ഒന്നും ഉണ്ടാവില്ല, കാലിയായിരിക്കും. ഇതിൻ്റെ ഉള്ളിൽ ഇപ്പോൾ എന്നെ പോലത്തെ ഒരാൾക്ക് ശരിക്ക് കയറി ഇരുന്ന് ഇരുന്നു കഴിഞ്ഞാൽ പൂട്ടിയാൽ പിന്നെയും കുറച്ച് സ്ഥലം ഉണ്ടാവും. അമിതക്ക് എത്ര വയസ്സായി? എനിക്കിപ്പോൾ 74 വയസ്സിലേക്ക് പോകുന്നു. ഓടി നടക്കാനുള്ള ഭയങ്കര ചുറുചുറുക്ക്. ഒരു കുഴപ്പമില്ല, എൻ്റെ കൂടെ എല്ലാം യുവാക്കളാണ്, അതുകൊണ്ട് ഞാനും യുവാവായി. ഇവിടെ ഇങ്ങനെ സ്റ്റിക്കർ വെച്ചേക്കുന്നത് സോഷ്യൽ ഡിസ്റ്റൻസിന് വേണ്ടിയിട്ട് ഒരാൾ നിൽക്കേണ്ട മാർക്ക് ചെയ്തതാണ്. ഈ ടാപ്പിൽ നിന്ന് കണക്കായി ഒരാൾ നിൽക്കാൻ. ഇനി നമസ്കാരം തുടങ്ങുന്നുണ്ടെങ്കിൽ കുറഞ്ഞ ആൾക്കാർ കൂടി വന്നാൽ ഒരു 10-15. സുരേഷ്, ഇന്ന് പോലീസിൻ്റെ ഒരു മീറ്റിംഗ് ഉണ്ട്. ആ മീറ്റിങ്ങിൽ എല്ലാ മഹൽ ഭാരവാഹികളെയും വിളിച്ചിട്ടുണ്ട്. അവർ കൃത്യമായി പോലീസ് നൽകുന്ന നിർദ്ദേശം കൃത്യമായി പാലിക്കുമെന്നാണ് ഇവർ ഇവിടെ പറയുന്നത്.